السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله، أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. خذ بأيدينا، قلت سحيلتنا، أعظنا، انظرنا، أدركنا، بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل ارحم الراحمايا الملك الجبار يا الله عند فضلك رحمة للعالمين اشرف الخلق اباب سيدنا محمد رسول الله صلى الله عليه وسلم تنغل شرفون നീ പൊരുത്തപ്പെട്ട സ്വാലഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ ദിക്ര ദുആ മജ്ലിസിന്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ഈ വാർഷിക മജ്ലിസുമായി സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ച കടപ്പെട്ട ലൈവായി ഞങ്ങളോടൊപ്പമുള്ള ബായാർ സ്വലാത്ത്, കടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ സംരംഭങ്ങളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാന്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാഹ്. ജനങ്ങളെ ഭീതിയിൽ, ആശങ്കയിൽ, വളരെയധികം പ്രയാസത്തോടെ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടും വലിയ നിലക്ക് ജാഗ്രതയോടെ ജനങ്ങൾ ഭീതിയോടെ കാണുന്ന കൊറോണ വൈറസ് ഉൾപ്പെടെയുള്ള സകല രോഗങ്ങളിൽ നിന്നും സകല ജനങ്ങളെയും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങൾക്കും സ്നേഹികൾക്കും നിന്റെ പ്രത്യേകമായ ഹെഫ്ല നൽകണം റഹ്മാനെ, കാവൽ നൽകണം റഹ്മാനെ. ഞങ്ങളെ നാടുകളിൽ, ഞങ്ങളെ രാജ്യത്ത് നീ ഇറക്കിയ സകല പരീക്ഷണങ്ങളും നീ വളരെ പെട്ടെന്ന് സലാമത്താക്കി തരണം റഹ്മാനെ. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, ദറജ ഉയർത്തണം അല്ലാഹ്. ഖബറിനെ സന്തോഷത്തിലാക്കണം അല്ലാഹ്. അവരെയും ഞങ്ങളെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം അല്ലാഹ്. ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല റബ്ബേ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റഹ്മാനെ. ആര് ഞങ്ങളെ കൈവിടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവിടിയല്ല അല്ലാഹ്. സദാതുക്കൾ, പണ്ഡിതന്മാർ, ഒരുമിച്ച് കൂടിയ മാന്യ സഹോദര സഹോദരിമാർ, ഈ ഉള്ളാൾ കോടി എന്ന് പറയുന്ന ഈ പ്രദേശം, ഈ കടലിന്റെ ചാരത്ത് ഇവിടെ നിലകൊള്ളുന്ന ബദരിയ ജുമാ മസ്ജിദ്, ഈ കടപ്പുറം വളരെ കടലിനോട് അടുത്ത് സ്ഥാപിതമായ ഈ മഹത്തായ
ജുമുഅത്ത് പള്ളി ഇവിടെ നടന്നു വരുന്ന ദിക്ർ മജ്ലിസിന്റെ വാർഷികം സംഘടിപ്പിച്ചാണ് ഇത്രയും ജനങ്ങൾ വളരെയധികം ജനങ്ങൾ ഭീതിയോടെ ആശങ്കയോടെ വേദനയോടെ കഴിയുന്ന ഈ സമയം നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസ് അല്ലാഹു സലാമത്ത് നൽകട്ടെ. അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെയും സകല സ്നേഹികളെയും നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകി നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ നാടുകളിൽ നീ ഇറക്കിയ പരീക്ഷണങ്ങൾ വളരെ പെട്ടെന്ന് നീ നീക്കിത്തരണം റഹ്മാനെ. ആ വിഷയങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പരിഹാരം ലഭ്യമായിരിക്കാനാണ് ഇങ്ങനെ ഒരു മജ്ലിസിൽ നാം ഇവിടെ സമ്മേളിച്ചത്. അല്ലാഹു കബൂലാക്കി തരട്ടെ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലും അവധി നിശ്ചയിക്കപ്പെടേണ്ട അവസ്ഥയിലേക്ക്, മദ്രസകൾ മുഴുവനും കേരളത്തിലെ എല്ലാ മദ്രസകളും ഇപ്പോൾ അവധിയിലാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവധിയിലാണ്. അങ്ങനെ വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ബായാറിൽ നിന്ന് പൊയ്യത്തവയിൽ മഖാം പരിസരത്തുള്ള സ്വലാത്ത് വാർഷിക സദസ്സിലേക്ക് ഇറങ്ങുമ്പോഴും നിരന്തരമായി ഫോൺ കാളുകൾ ഗൾഫ് നാടുകളിൽ നിന്ന്, ബഹ്റൈൻ ഉൾപ്പെടെ കുവൈറ്റ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, അവിടെ ജോലി ചെയ്യുന്ന ബിസിനസ് നടത്തുന്ന നമ്മുടെ പ്രവാസികളായ സ്നേഹികൾ സങ്കടം അറിയിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ വലിയ വിഷമമാണ്. നാളെ മുതൽ വലിയ വലിയ ബക്കാലകൾ സൂപ്പർ മാർക്കറ്റുകൾ തുറക്കാൻ പാടില്ലെന്ന് ഔദ്യോഗികമായി അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 10-15 ദിവസത്തേക്കുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ബക്കാലകളുടെ സൂപ്പർ മാർക്കറ്റുകളുടെ മുമ്പിൽ നീണ്ട ക്യൂവിലാണ്, വലിയ നിലക്ക് പ്രയാസത്തിലാണ് എന്ന് പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ച്, അങ്ങനെ ധാരാളം ആളുകൾ നാമൊക്കെ വലിയ പ്രയാസത്തിലാണ്. ഖുർആൻ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം പോലും മുടങ്ങിയിട്ട് വലിയ വിഷമത്തിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാം ഓർമ്മിക്കണം, നാം എപ്പോഴും അറിയണം, ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്തു കൂട്ടിയ തിന്മ കാരണം അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ കടുകടുത്ത പരീക്ഷണങ്ങൾ ഓരോന്നോരോന്ന് നേരിടേണ്ടി വരികയാണ്. കുറെ മുമ്പായി ഓക്കി ചുഴലിക്കാറ്റെന്ന പേരിൽ ശക്തമായ ചുഴലിക്കാറ്റ് സംഭവിച്ചിട്ട് ആയിരക്കണക്കിന് ആളുകൾ മരണമടയുകയും അവരുടെ വീടുകളും സമ്പത്തുകളും നഷ്ടപ്പെട്ടിട്ട്, അതിന്റെ ശേഷം ശക്തമായ പ്രളയങ്ങൾ സംഭവിച്ചിട്ട്, ഭൂകമ്പം സംഭവിച്ചിട്ട്, ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട് എത്ര ആളുകളാണ് മരണമടഞ്ഞത്. ആ മരിച്ച് മണ്ണിന്റെ അടിയിൽപ്പെട്ട മയ്യത്തുകൾ അവസാനം ലഭ്യമാകാതെ തെരച്ചിൽ നിർത്തിവെക്കേണ്ട അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ശക്തമായ വെള്ളത്തിന്റെ ഒഴുക്കിൽപ്പെട്ട് നാൽക്കാലി മൃഗങ്ങൾ പോലും ഒഴുക്കിൽപ്പെട്ട് ചത്തൊടുങ്ങിയ വിഷയങ്ങൾ, അതിന്റെ ശേഷം നിപ്പ വൈറസ് ഉൾപ്പെടെയുള്ള വൈറസ് പനികൾ ഉൾപ്പെടെ വ്യാപകമായിട്ട് നിസ്കാരത്തിന് പോലും, നിസ്കരിക്കാൻ പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയിൽ, ശേഷമതാ ഇപ്പോൾ പക്ഷിപ്പനിയും കുരങ്ങു പനിയും കൊറോണ രാജ്യത്തെ ലോകത്തെ ഭീതിപ്പെടുത്തിയിട്ട് എല്ലാവരും പേടിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തിയിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് സംഭവിക്കുക, എന്താണ് പരിഹാരം എന്നറിയാതെ ജനങ്ങൾ നട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഈ സമയം നാം ഓർത്തുപോകുക. ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്തിന്റെ അലാമത്തുകൾ ഓരോന്നോരോന്നോരോന്ന് എണ്ണിയിട്ട് വ്യഭിചാരം വ്യാപകമായ സമയം, അതേ വാട്സാപ്പും ഫേസ്ബുക്കും ഇന്റർ
ഇന്റർനെറ്റും മിസ്കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് വ്യഭിചാരം വ്യാപകമാണ്. കള്ളും കഞ്ചാവും ഹാൻസ് പൻപരാഗ് ബ്രൗൺ ഷുഗർ ഉൾപ്പെടെ ലഹരി ഉപയോഗം വ്യാപകമാണ്. അങ്ങനെ ഫിത്ന ഫസാദുകൾ തോന്നിവാസങ്ങൾ അരങ്ങേറിയിട്ട് ആലിമീങ്ങളെ കുറവാക്കിയിട്ട് സയ്യിദന്മാരെ താറടിച്ചിട്ട് അങ്ങനെ പല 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 വേണ്ടാത്തരങ്ങളും രാജ്യത്ത് ലോകത്ത് ജനങ്ങളിൽ നിന്ന് വ്യാപകമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, ലഹറൽ ഫസാദു ഫിൽ ബർദി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ജനങ്ങൾ ചെയ്തു കൂട്ടുന്ന തിന്മ കാരണം കടലിലും കരയിലും ഒക്കെ ദുരന്തങ്ങൾ സംഭവിക്കുമെന്ന്. അതേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയ ഓരോ ഓരോ വിഷയങ്ങളും നമ്മുടെ കൺമുമ്പിൽ നമുക്ക് വ്യക്തമായിട്ട് ബോധ്യമായിട്ട് കാണാനും അനുഭവിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തീക്കാറ്റിനെ പ്രതീക്ഷിക്കണം, ഭൂകമ്പം പ്രതീക്ഷിക്കണം, അതേ കോലം മറിയലിനെയും ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടലിനെയും മാലയുടെ കയറ് പൊട്ടിയാൽ ഇതിന്റെ മുത്തുക്കൾ ഓരോന്നോരോന്ന് ഭൂമിയിലേക്ക് ഉതിർന്ന് വീഴുന്നത് പോലെ അദാബിനെ പരീക്ഷണങ്ങളെ ഒന്നിന്റെ പിറകിൽ ഒന്നായിട്ട് കാത്തു നിൽക്കാൻ റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതിന്റെ ദൃസാക്ഷ്യങ്ങളാണ് നേർക്കുനേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹറാമുകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് തോന്നിവാസങ്ങളിൽ നിന്ന് വഴിമാറിയിട്ട് അല്ലാഹുവിന് തഖ്‌വ ചെയ്ത് ചെറിയ കാല ആയുസ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിലായി സമർപ്പിക്കാൻ, അതേ കള്ളം പറയാതെ ഐബത്ത് പറയാതെ ഫിത്ന ഉണ്ടാക്കാതെ ഫസാദ് ഉണ്ടാക്കാതെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പിസത്തിന്റെ പേരിലും അല്ലാതെയും കുറവാക്കി പറയാതെ ഒരു സയ്യിദന്മാരെയും ഒരു തങ്ങന്മാരെയും കുറവാക്കാതെ അതൊക്കെ നമ്മുടെ ആഖിബത്തിനെ ഈമാനിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ്, മരണം മോശമാകാനുള്ള കാര്യങ്ങളാണ്. അത്തരം വിഷയങ്ങളിൽ നിന്ന് വഴിമാറി തിന്മകളിൽ നിന്ന് വഴിമാറി ചെറിയ കാല ആയുസ് ഒരൊറ്റ വഖ്ത് നിസ്കാരം ഖളാക്കാതെ റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെട്ട് അല്ലാഹുവിന് വഴിപ്പെട്ട് ഖുർആൻ പറയുന്നത് പോലെ വമൻ യുതഅല്ലാഹ വറസൂല ഫൗലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്ദീഖീന വശുഹദാഇ വസ്വാലിഹീൻ. അല്ലാഹുക്ക് വഴിപ്പെടുന്നവർ ആരാണ്? റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഴിപ്പെടുന്നവർ ആരാണ്? അവരുടെ മഹത്വമാണ് ഖുർആൻ പറയുന്നത്. അവർ അംബിയാക്കളുടെ കൂടെ, സ്വദീഖീങ്ങളുടെ കൂടെ, ഷുഹദാക്കളുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ സ്വർഗത്തിലാണെന്ന് പറയുമ്പോൾ റഹ്മത്തുല്ലിൽ ആലമീൻ തങ്ങൾ നമുക്ക് സന്തോഷം പറയാണ്. മൻ അത്വഅനി ദഖലൽ ജന്ന, ആര് തങ്ങൾക്ക് വഴിപ്പെടുന്നോ അവിടുന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം ആകുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅ, ആ സുന്നത്ത് ജമാഅത്തിന്റെ സുന്നി പ്രസ്ഥാനത്തിന്റെ അഖീദയിൽ അടിയുറച്ച് ഹറാമുകളിൽ നിന്ന് വഴിമാറി അല്ലാഹു കൽപ്പിച്ചതെടുത്ത് വേണ്ടാന്ന് പറഞ്ഞത് മാറ്റിവെച്ച് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നും വമൻ അസ്വാനി ഫഖദ് അബ, അതിനെതിരെ ആര് ജീവിക്കുന്നു അവരാണ് വിലങ്ങിയ കക്ഷികൾ, അവരാണ് നരകത്തിന്റെ അഹലുകാർ. മഅദല്ലാ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ പരിശുദ്ധമായ രാത്രി റജബുൻ ശഹറുല്ലാഹ് ഖാല റസൂലുല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ മാസമെന്ന് തങ്ങൾ പരിചയപ്പെടുത്തിയ അൽ അസബ് എന്ന പേരിൽ, അൽ അസമ് എന്ന പേരിൽ, അൽ ഫർദ് എന്ന പേരിൽ, റജബ് മുലർ എന്ന പേരിൽ 18 പേരുകളിൽ അറിയപ്പെടുന്ന ഈ പരിശുദ്ധമായ മാസം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ധാരാളം ബറക്കാത്തുകൾ അവന്റെ അടിമകൾക്ക് ചൊരിതു കൊടുക്കുന്ന, ഖൈറാത്തുകൾ ചൊരിത്ത് നന്മകൾ ചൊരിതു കൊടുക്കുന്ന, റഹ്മത്തുകൾ കൃപകൾ കാരുണ്യങ്ങൾ ഗുണങ്ങൾ വർഷിപ്പിച്ചു കൊടുക്കുന്ന ഈ പരിശുദ്ധമായ മാസം ബറക്കത്തുള്ള മാസങ്ങളുടെ തുടക്കത്തിലെ മാസമാണ് റജബുൻ ശഹറുല്ലാഹ് വശഅബാനു ശഹരി വറമളാനു ശഹറു ഉമ്മത്തി. ആ പരിശുദ്ധമായ റജബ് ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്. ഈ മാസത്തിലെ പവിത്രമായ വെള്ളിയാഴ്ച രാത്രിയിലെ ഈ മഹനീയ മജ്ലിസ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ കരഞ്ഞു പറഞ്ഞ് അല്ലാഹുവിലേക്ക് മാപ്പപേക്ഷിച്ചുകൊണ്ട് ഇനിയുള്ള ചെറിയ കാല ആയുസ് വരാൻ പോകുന്ന ശ്രേഷ്ഠമായ ശഅബാനും റമദാനും
ക്ലിയറായ മനസ്സോടെ അതിനെ നമുക്ക് വരവേൽക്കാനും സ്വാഗതം ചെയ്യാനും സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം ദിക്ർ പറഞ്ഞു, സ്വലാത്ത് പറഞ്ഞ്, ദുആ ചെയ്ത് നമ്മുടെ മജ്‌ലിസ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. എല്ലാവർക്കും അറിവുള്ളതുപോലെ കൊറോണ വൈറസ് കാരണം സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാനിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മാസം മാർച്ച് മാസം വരുന്ന 20-ാം തീയതി നടക്കേണ്ട ബായാറ് സ്വലാത്ത് ഈ മാസം നടക്കുകയില്ല. അത് അടുത്ത മാസം ഏപ്രിൽ 17-ാം തീയതി ആയിരിക്കും അടുത്ത ബായാറ് സ്വലാത്ത് എന്ന് ഓർമ്മപ്പെടുത്തി അർഹമുർ റഹീമായ ഖാലിഖായ റബ്ബെ, ഞങ്ങളെ നാടുകളിൽ നീ ഇറക്കിയ പരീക്ഷണങ്ങൾ വളരെ പെട്ടെന്ന് നീ നീക്കിത്തരണം റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും കൊറോണ വൈറസ് ഉൾപ്പെടെ നീ ഞങ്ങളിൽ ഒരാൾക്കും നൽകല്ല റഹ്മാനെ. നീ കാവൽ നൽകണം റഹ്മാനെ, സലാമത്ത് നൽകണം റഹ്മാനെ. പരീക്ഷിക്കപ്പെട്ട രോഗികൾക്ക് വളരെ പെട്ടെന്ന് സുഖം നൽകണം റഹ്മാനെ, പൂർണ്ണമായ സുഖം നൽകണം റഹ്മാനെ. ആയിക്കോട്ടെ, ഒരു ചടങ്ങ് കഴിഞ്ഞതിന്റെ ശേഷമാണ് ദിക്റു സ്വലാത്ത് പറഞ്ഞു ദുആ ചെയ്യുന്നത്. അല്ലാഹു കബൂൽ നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഇത്തരെങ്കിലും ഞങ്ങൾക്കുള്ള ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദവർഗൽ ഞങ്ങളെ അബ്ബാസ് ഹാജിന്റെ മോനെ, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. മതിയില്ലേ, ഇത് ഉള്ളാൾ നാട്ടുകാരാ, ഈ നാട്ടുകാർ വലിയ ബർക്കത്തുള്ള ആൾക്കാരാ. സയ്യിദ് ഷെരീഫുൽ മദനി തങ്ങളുപ്പാപ്പാന്റെ അവിടുത്തെ ആത്മീയ നിയന്ത്രണമുള്ള നാടാണത്, വലിയ ബർക്കത്തുള്ള നാടാണ്. അള്ളാഹു കബൂൽ നൽകട്ടെ. മഹാന്മാരുടെ പിടുത്തം ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് അള്ളാഹു നിലനിർത്തി തരട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദാ യുവാഫി നഅമഹു വയകാഫിഉ മസീദ. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، انت كما اثنيت على نفسك فلك الحمد حتى ترضى. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، يا سيدنا يا حبيب الله صلى الله عليه الرحمن. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണ അല്ലാഹ്. കിബ്റ, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, ശഹവത്ത് ഉൾപ്പെടെ മുഴുവൻ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കി തരണം റഹ്മാന്. യാ ഹയ്യു യാ ഖയ്യൂം അഹി ഖുലൂബന ബിനൂരി മാരിഫതിക യാ റബ്ബൽ ആലമീൻ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലികു യാ അല്ലാഹ്. ليس لدينا عمل يقربنا اليك بعد الايمان الا محبه انبيائك واوليائك وعلماء دينك والصالحين نسالك بحقهم نور قلوبنا اللهم نور قلوبنا اللهم نور قلوبنا بالعلم والتقوى اللهم نور قلوبنا بنور معرفتك وهدايتك واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد صلى الله عليه وسلم. ذكر കൊണ്ട് قلب ഹയാതാക്കണ അല്ലാഹ്, ഈമാനേറ്റി തരണ അല്ലാഹ്, തഖ്വയേറ്റി തരണ അല്ലാഹ്, നാഫിയ ഇൽമന വർദ്ധിപ്പിക്കണ അല്ലാഹ്, വറഅയേറ്റി നിലനിർത്തണ അല്ലാഹ്, ഹറാമില്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണ അല്ലാഹ്, ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല റബ്ബേ, ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല അല്ലാഹ്, ഞങ്ങളെ അയ്ബുകൾ നീ മറക്കണം റഹ്മാൻ.
നിന്റെ സ്വാലഹ്യങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണ അല്ലാഹ്. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, മഷായിഖന്മാർ, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, പ്രത്യേകിച്ച് ദിക്ർ സ്വലാത്ത് മജ്ലിസ് വാർഷിക സദസ്സുമായി ഇന്നീ മജ്ലിസുമായി തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആര് സഹായിച്ച് സഹകരിച്ച് പള്ളിയുടെ വിഷയം പറഞ്ഞപ്പോൾ ഏറ്റെടുത്ത ഇഫ്തിഖാർ സാഹിബ് ഉൾപ്പെടെ ഈ മജ്ലിസിലേക്ക് നൽകിയ സ്വർണ്ണാഭരണങ്ങളും മറ്റുമായി ധാരാളം ദ്വാരക്കാൻ കടപ്പെട്ട സ്നേഹജനങ്ങൾ, ലൈവായി ഞങ്ങളോടൊപ്പമുള്ളവർ, വയാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തുങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ സംരംഭങ്ങളുമായി സഹകാരികളായ സ്നേഹികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാന്. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പാക്കണം അല്ലാഹ്. വിഷമങ്ങൾ തീർക്കണം അല്ലാഹ്. ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാഹ്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. അല്ലാഹ് നീ ഷാഫിയാണ് റബ്ബേ, കാഫിയാണ് അല്ലാഹ്, ശിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ. റഹ്മത്തുല്ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദ് തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ പ്രയാസപ്പെടുന്നു, ആജിലായ ശിഫ നൽകണം അല്ലാഹ്, കാമിലായ ആഫിയത്ത് നൽകണം അല്ലാഹ്, പൂർണമായ സുഖം നൽകണം അല്ലാഹ്. കൊറോണ വൈറസ് ഉൾപ്പെടെയുള്ള ഭീതിപ്പെടുത്തുന്ന സകല രോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും സകല സ്നേഹികളെയും നിന്റെ പ്രത്യേകമായ ഹിഫ്ള നൽകി നീ രക്ഷപ്പെടുത്തണം റഹ്മാന്. ആ നിലക്ക് പരീക്ഷിക്കപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് സുഖം നൽകണം റഹ്മാന്. ഞങ്ങളെ നാടുകളിൽ നീ ഇറക്കിയ പരീക്ഷണങ്ങൾ നീ വളരെ പെട്ടെന്ന് സലാമത്താക്കണം റഹ്മാന്. അർഹമുറഹിമായ അല്ലാഹ്, കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് ആളുകൾ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. അല്ലാഹ് നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂഖാണ്. സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ ബാബ് മഹനീയ മജ്ലിസിൽ ഉപ്പാപ്പ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാൻ. ഹഖുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഐബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല റഹ്മാന്. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാഹ്. രാപ്പകലില്ലാതെ യാത്രക്കാരാണ്, ഒരപകടത്തിലും പെടുത്തല്ല അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാന്. കൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും സ്നേഹികളെയും നിന്റെ പ്രത്യേകമായ ഹെഫ്ള നൽകി നീ രക്ഷപ്പെടുത്തണം റഹ്മാന്. ഞങ്ങൾക്ക് ഹറ്റാക്ക് നൽകല്ല അല്ലാഹ്, പെടുന്നന മൗത്താക്കല്ല അല്ലാഹ്, ഹോസ്പിറ്റലിലും റോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റബ്ബേ. ഞങ്ങളിൽ ഒരാളെയും ICU-വിലും വെന്റിലേറ്ററിലും ആക്കല്ല അല്ലാഹ്, ബോധമില്ല. മക്കളെ കൊണ്ട്, അഹലുകാരെ കൊണ്ട്, ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ അഴുസത്തിന് കോട്ടം വരുന്ന നിലക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. നീ നൽകിയ മുഴുവത്തിലും ബർക്കത്ത് ചെയ്യണം റഹ്മാൻ, നിന്റെ റഹ്മത്തിനാൽ പൊതിയണം അല്ലാഹ്. സകല സിഹറും ഞങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, അഹലുകാരിൽ നിന്ന്, മജ്ലിസുകളിൽ നിന്ന്, നീ നൽകിയതിൽ നിന്ന്, അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ കൊണ്ട് ഈ മജ്ലിസിൽ ബാത്തിലാക്കണം റഹ്മാൻ. അയിന് നശിപ്പിക്കണം അല്ലാഹ്, ശൈത്താനെ ഹലാക്കാക്കണം അല്ലാഹ്, സകല ശത്രുക്കളെ ഷെറിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ്. ഒരുപാട് വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ, ആൺകുട്ടികൾ ഖൈറായ ഇണകളെ നൽകണം അല്ലാഹ്. ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഖൈറായ ജോലി നൽകണം അല്ലാഹ്. ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാഹ്. ഈ കടലിന്റെ പരിസരത്ത് ജീവിക്കുന്ന, മത്സ്യം പിടിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ബറക്കത്ത് ചെയ്യണം റഹ്മാന്, ഖൈറ് നൽകണം റഹ്മാന്, സന്തോഷം നൽകണം റഹ്മാന്. ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മയിൽ നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള തൗഫീഖുകളേറ്റി നിലനിർത്തിയിട്ട്
അവസാനം നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്കെത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുൽ ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് റബ്ബാകുന്ന നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് അല്ലാഹുമ്മ ജഅൽനാ മിനൽ തവ്വാബീന വജഅൽനാ മിനൽ മുത്തഹിദീന വജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ ഞങ്ങൾ വുളൂലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞു ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമ ചൊല്ലി പിരിയാൻ ഈ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണ അല്ലാഹ്, ഈമാൻ സലാമത്തിലാക്കണം അല്ലാഹ്, ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലഅനാ റമളാൻ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون.